വെൽക്കം ടു സനാസ് വ്ലോഗ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇഫ്താറിനൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള ഒരു എഗ് സമൂസയാണ്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് ആദ്യമായിട്ട് എൻ്റെ കണ്ണിൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ 3 സവാള കുഞ്ഞതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ പകുതി ക്യാപ്സിക്കം കുഞ്ഞതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ 5-6 കറിവേപ്പില, പിന്നെ നമുക്ക് വേണ്ടത് 5-6 അല്ലി വെളുത്തുള്ളിയും കുഞ്ഞു കഷ്ണ ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഞാനിവിടെ ഒരു കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇനി നമുക്ക് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇപ്പോൾ സ്റ്റവിൽ വെച്ച പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഓയിലൊന്നും ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു സവോള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇന്ന് നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇന്ന് നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കിഴങ്ങും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ക്യാപ്സിക്കവും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പച്ചമുളകിന് പകരമാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇന്ന് നമുക്ക് ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇന്ന് നമുക്ക് ഇതിനകത്തേക്ക് 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇന്ന് നമുക്ക് ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇന്ന് നമുക്ക് കിഴങ്ങും ക്യാപ്സിക്കവും ക്യാരറ്റും ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഞാനിവിടെ 4 മുട്ട പുഴുങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ കട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ 4 ടീസ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആക്കിയെടുക്കണം. ഇനി ഞാനിവിടെ ഒരു സംബൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ 2 സൈഡും മൈദാൻ്റെ ഒരു മിക്സി യൂസ് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഫില്ലിങ്സ് വെച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1 പീസ് മുട്ടയും കൂടി വെച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം.
മസാലയെല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റവിലേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്നും ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ സമ്പൂസയും ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിവിടെ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് സമോസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കണ്ട കമൻറ്റ് ബോക്സിലായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.